Welcome to BSc Main Physics. Semester 5 Paper 2 Statistical Physics, Research Methodology and Disaster Management. And today this is class number 45, Earthquake and Tsunami Warning. Earthquake and Tsunami Warning. Earthquake ഉണ്ടാകുന്നത് എങ്ങനെയാണ്, അതിൻ്റെ വാണിംഗ് എന്താണ്, എർത്ത് ഉണ്ടാകുന്ന സംബന്ധിച്ച് വാണിംഗ് എന്താണ്, അതിൻ്റെ സൂചന എന്താണ്, അതുപോലെ സുനാമി ഉണ്ടാകുന്നതിനുള്ള വാണിംഗ് എന്താണ്, അതാണ് ക്ലാസ് നമ്പർ 45. എർത്തുക്കേക്ക് വാണിംഗ്, ഭൂകമ്പത്തിന് മുന്നറിയിപ്പ്. An earthquake warning system or earthquake early warning system is a system of accelerometers, seismometers, communication computers, and alarms that is devised for notifying adjoining regions of substantial earthquake while it is in progress. This is not the same as earthquake prediction, which is currently incapable of producing decisive event warning. Earthquake warning system or earthquake early warning system is a system of accelerometers, seismometers, communication computers, and alarms that is devised for notifying adjoining regions of substantial earthquake while it is in progress. ഇപ്പോൾ ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത്, അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ സമീപ പ്രദേശങ്ങളെ എവിടെയെല്ലാം ഇത് ബാധിക്കാം അവർക്കെല്ലാം മുന്നറിയിപ്പ് എടുക്കുന്ന സംവിധാനം, ആ സംവിധാനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സിസ്റ്റംസാണ് ആക്സിലറോമീറ്റേഴ്സ്, സിസ്മോമീറ്റേഴ്സ്, കമ്മ്യൂണിക്കേഷൻ കമ്പ്യൂട്ടേഴ്സ് ആൻഡ് അലാംസ്. അപ്പോൾ അലാംസും കമ്പ്യൂട്ടേഴ്സും കമ്മ്യൂണിക്കേഷനും സിസ്മോമീറ്റേഴ്സൊക്കെ ഉപയോഗിച്ച്, ആക്സിലറോമീറ്റേഴ്സൊക്കെ ഉപയോഗിച്ച് ഈ എർത്ത് കേക്ക് ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ് ഇവിടെ എർത്ത് കേക്ക് വാർണിംഗ് സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ദിസ് ഈസ് നോട്ട് ദ സെയിം ആസ് എർത്ത് പ്രഡിക്ഷൻ. ഈ എർത്ത് കേക്ക് ഉണ്ടാകുമ്പോൾ, ഈ എർത്ത് കേക്ക് ഉണ്ടാകുമെന്ന് മുൻകൂട്ടി പറയുന്നൊരു കാര്യമല്ല ഈ പറയുന്നത്. എർത്ത് കേക്ക് ഭൂകമ്പം നടക്കുന്ന സമയത്ത് ജനങ്ങളെ മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നതിനെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പില്ല. ഭൂകമ്പം നടക്കുമ്പോൾ കൊടുക്കുന്ന മുന്നറിയിപ്പാണ് ഇവിടെ പറയുന്നത്. ദിസ് ഈസ് നോട്ട് ദ സെയിം ആസ് എർത്ത് പ്രഡിക്ഷൻ വിച്ച് ഈസ് കറൻ്റ്ലി ഇൻകേപ്പബിൾ ഓഫ് പ്രൊഡ്യൂസിങ് ഡിസിസീവ് ഈവൻറ്റ് വാർണിംഗ്. അപ്പോൾ ഈ മുൻകൂട്ടിയുള്ള പ്രവചനം അത് നമുക്ക് അത്ര കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. As of 2016, Japan and Taiwan have comprehensive nationwide earthquake early warning systems. Other countries and regions have limited deployment of earthquake warning systems, including Mexico. The Mexican seismic alert system covers areas of central and southern Mexico, including Mexico City. അപ്പോൾ ഈ എർത്ത് മുന്നറിയിപ്പ് സംവിധാനം ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രാവർത്തികമാക്കിയിരിക്കുന്നത് ജപ്പാനും തൈവാനുമാണ്. നമുക്കറിയാമല്ലോ, ജപ്പാനിലൊക്കെ എപ്പോഴും എർത്ത് കേക്ക് ഉണ്ടാകുന്നതാണ്. മറ്റ് രാജ്യങ്ങളിൽ ഇത് അത്ര വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല, കാരണം അവ എർത്ത് കേക്ക് പ്രോണല്ല, സാധ്യത കുറവുള്ള രാജ്യങ്ങളാണ്. ഇപ്പോൾ ജപ്പാനിലൊക്കെയാണ് ഇതിന് സാധ്യത കൂടുതൽ. അവർ മുന്നറിയിപ്പ് സംവിധാനം ശക്തമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. മെക്സിക്കോയിലും ഇതിൻ്റെ അറേഞ്ച്മെൻറ്റുണ്ട്. മെക്സിക്കോ സിറ്റിയിൽ ആയിട്ട് ബന്ധപ്പെട്ട് ഈ സിസ്മിക് അലർട്ട് സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്. അത് മറ്റു രാജ്യങ്ങൾക്കും സഹായകമാകുന്ന രീതിയിലാണ്. അപ്പോൾ ഈ എർത്ത് കേക്ക് വാർണിംഗ് സിസ്റ്റത്തെ നമ്മൾ രണ്ടായി തരംതിരിക്കും. ഒന്ന് ഗ്ലോബൽ സിസ്റ്റംസ്, മറ്റത് റീജിയണൽ സിസ്റ്റംസ്. ഇതാണ് ഗ്ലോബൽ സിസ്റ്റം ഓഫ് വാർണിംഗ്, എർത്ത് കേക്ക് നെറ്റ്വർക്ക്, എർത്ത് കേക്ക് വാർണിംഗ് ഗ്ലോബൽ സിസ്റ്റംസ്. In January 2013, Francesco Finazzi of the University of Bergamo started the Earthquake Network research project, which aims at developing and maintaining a crowdsourced earthquake warning system based on smartphone network. അപ്പോൾ സ്മാർട്ട് ഫോൺ നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ട് ഈ എർത്ത് മുന്നറിയിപ്പ് കൊടുക്കുന്നൊരു സംവിധാനം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് 2013 ഫ്രാൻസിസ്കോ ഫിനാസി ഓഫ് യൂണിവേഴ്സിറ്റി ഓഫ് ബെർഗാമോ അദ്ദേഹം ഈ സെൽഫോണിൻ്റെ സഹായത്താൽ എങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കാം എന്നുള്ളതിൻ്റെ ഒരു സംവിധാനം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
Smartphones are used to detect the ground shaking induced by an earthquake, and a warning is issued as soon as the earthquake is detected. People living at a further distance from the epicenter and the detection point may be alerted before they are reached by the smartphones are used to detect the ground shaking induced by earthquake. അപ്പോൾ എർത്തുകേക്ക് ഉണ്ടാക്കുന്ന ഈ ഗ്രൗണ്ട് ഷേക്കിങ് അത് സ്മാർട്ട് ഫോൺ ഡിറ്റക്റ്റ് ചെയ്യും. പീപ്പിൾ ലിവിങ് എറ്റ് എ ഫാർദർ ഡിസ്റ്റൻസ് ഫ്രം ദി എപ്പിസെൻറ്റർ. ഇപ്പോൾ ഭൂകമ്പത്തിൻ്റെ എപ്പിസെൻറ്ററിൽ നിന്ന് ദൂരെ താമസിക്കുന്നവർക്ക് ഇതിൻ്റെ സന്ദേശങ്ങൾ അയക്കാൻ പറ്റും. അവർക്ക് അത് ഈ സെൽഫോൺ വെച്ച് ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയും. People can take part in project by installing Android application earthquake network on their smartphones. അപ്പോൾ ഈ സെൽഫോണിലൂടെ മുന്നറിയിപ്പ് സ്വീകരിക്കുന്നവർ അവരുടെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിൽ എർത്ത് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ദ ആപ്പ് റിക്വയർസ് ദ ഫോൺ ടു റിസീവ് ദി അലർട്ട്. അപ്പോൾ ഫോണിനകത്ത് ഈ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഈ എർത്ത് അലർട്ട് സ്വീകരിക്കുന്നത്. ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിലാണ് വർക്ക് ചെയ്യുന്നത്. ആൻഡ്രോയിഡ് എർത്ത് അലർട്ട് സിസ്റ്റം, ആ സിസ്റ്റത്തിൻ്റെ പേരാണ്, ആപ്പിൻ്റെ പേരാണ് ആൻഡ്രോയിഡ് എർത്ത് അലർട്ട് സിസ്റ്റം. On August 11, 2020, Google announced that its Android operating system would begin using accelerometers in devices to detect earthquakes and send the data to the company's earthquake detection server. ഇപ്പോൾ ഗൂഗിളാണ് ഇത് ഡിസൈൻ ചെയ്തത്. അവരുടെ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഇത് വെച്ചുള്ള ഒരു ആക്സിലറോമീറ്ററിൻ്റെ വർക്കിംഗ് എൻക്ലോസ് ചെയ്യും. അത് വെച്ചിട്ട് ഈ എർത്ത് ഈ ഡേറ്റ അവർ സെർവറിലേക്ക് അയക്കും. As millions of phones operate on Android, this may result in the world's largest earthquake detection system. അപ്പോൾ ഈ ലക്ഷക്കണക്കിന് ഈ ഫോണുകൾ ആൻഡ്രോയിഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരിലും ഈ ഭൂകമ്പത്തിൻ്റെ അലർട്ട് എത്തിക്കാൻ കഴിയും. സുനാമി വാർണിംഗ്. ഇപ്പോൾ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഈ കടൽ ജലത്തിൻ്റെ വൻ തിരമാല ഉണ്ടാകുന്നതാണ് സുനാമി. ആ സുനാമി വാർണിങ്ങിനും ഇതേ ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സുനാമി വാർണിംഗ് സിസ്റ്റം TWS എന്നാണ് ചുരുക്കി പറയുന്നത്. സുനാമി വാർണിംഗ് സിസ്റ്റം ഈസ് യൂസ്ഡ് ടു ഡിറ്റക്ട് സുനാമീസ് ഇൻ അഡ്വാൻസ് ആൻഡ് ഇഷ്യൂ the warnings to prevent loss of life and damage to property. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി നഷ്ടവും ജീവൻ മനുഷ്യരുടെ ജീവൻ നഷ്ടമാകുന്നതൊക്കെ നമുക്ക് ഈ സുനാമി മൂലം നഷ്ടമാകുന്നത് ഈ സുനാമി വാർണിംഗ് സിസ്റ്റത്തിലൂടെ കുറയ്ക്കാൻ സാധിക്കും. ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് 2 equally important components, a network of sensors to detect tsunamis. അപ്പോൾ ഇതിനകത്ത് 2 കമ്പോണൻ്റാണ് വേണ്ടത്. ഈ സെൻസർ, സുനാമി ഡിറ്റക്റ്റ് ചെയ്യാനുള്ള സെൻസേഴ്സ് വേണം. അതേപോലെ തന്നെ സുനാമി വാർണിംഗ് സിസ്റ്റം ഈ യൂസ്ഡ് ടു ഡിറ്റക്റ്റ് സുനാമീസ് ഇൻ അഡ്വാൻസ് ആൻഡ് ഇഷ്യൂ ദ വാർണിംഗ്സ് ടു പ്രിവെൻറ്റ് ലോസ് ഓഫ് ലൈഫ് ആൻഡ് ഡാമേജ് ടു പ്രോപ്പർട്ടി. ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് 2 equally important components, a network of sensors to detect tsunami and കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ. അപ്പോൾ നെറ്റ്വർക്ക് സെൻസേഴ്സ് വേണം. അതിൻ്റെ ഒപ്പം തന്നെ കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ കൂടി വേണം. ഇപ്പോൾ 2 കമ്പോണൻറ്റ് വേണം ഇതിനകത്ത്. ആൻഡ് ഇറ്റ് അലാംസ് ടു പെർമിറ്റ് ഇവാക്വേഷൻ ഓഫ് ദി കോസ്റ്റൽ ഏരിയാസ്. അപ്പോൾ സുനാമി പെട്ടെന്ന് ബാധിക്കുന്നത് കോസ്റ്റൽ ഏരിയാസാണ്. അപ്പോൾ അവർക്ക് കോസ്റ്റൽ ഏരിയയിൽ താമസിക്കുന്നവർക്ക് സന്ദേശം അയക്കാനായിട്ട് ഇത് ഉപയോഗിക്കും. There are 2 distinct types of tsunami warning systems, international regional സുനാമി വാർണിംഗ് സിസ്റ്റംസ് ഉണ്ട്. When operating, seismic alerts are used to instigate the watches and warnings
then data from observed sea level height. When operating, seismic alerts are used to instigate the watches and warnings. അപ്പോൾ ഇതിൻ്റെ ഈ സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് വാർണിംഗ് നൽകുവാൻ സാധിക്കും. ഈ സുനാമി തിരമാലകളുടെ ഹൈറ്റ് ഒക്കെ പറയാൻ സാധിക്കും. അപ്പം അതിന് ഈ ഷോർ ബേസ്ഡ് ഗേജസ് അല്ലെങ്കിൽ ബോയ്സ് ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അതർ സിസ്റ്റംസ് ഹാവ് ബീൻ പ്രപ്പോസ്ഡ് ടു അഗ്മെൻറ്റ് the warning procedures. For example, it has been suggested that the duration and frequency content of tsunami T-wave energy, which is earthquake energy trapped in the ocean so far channel, is indicative of the earthquake tsunami potential. അപ്പോൾ ഈ സുനാമി വേവിനകത്തൊരു എനർജി ഉണ്ട്. ആ എനർജി അളന്നിട്ട് എത്രമാത്രം ശക്തമാണ് ഭൂകമ്പം അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന സുനാമി എന്ന് നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കും. റീജിയണൽ, ഇപ്പോൾ ഗ്ലോബലും അതിലൂടെ റീജിയണൽ ഓർ ലോക്കൽ വാർണിംഗ് സിസ്റ്റം സെൻറ്റേഴ്സ് യൂസ് സിസ്മിക് ഡേറ്റ എബൌട്ട് നിയർ ബൈ റീസെൻറ്റ് എർത്ത് ടു determine if there is a possible local threat of a tsunami. Such systems are capable of issuing warnings to the general public via public address systems and sirens in less than 15 minutes. അപ്പോൾ ഈ റീജിയണൽ വാർണിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഫോൺ വഴിയോ അല്ലെങ്കിൽ അതുപോലുള്ള റേഡിയോ വഴിയല്ല ചെയ്യുന്നത്, മറിച്ച് ഈ ലോക്കലായിട്ട് പബ്ലിക് അഡ്രസ് സിസ്റ്റം മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് മറ്റുമൊക്കെ സൈറനൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് ജനങ്ങളെ അറിയിക്കുന്ന സുനാമി വാർണിംഗ് ആണ് റീജിയണൽ സുനാമി വാർണിംഗ്. The epicenter and moment magnitude of an underwater quake and the probable tsunami arrival times can be quickly calculated. It is almost always impossible to know whether the underwater ground shifts have occurred which will result in tsunami waves. ഇപ്പോൾ സുനാമി വേവ്സ് ഉണ്ടാകുമ്പോൾ എത്രമാത്രം ഹൈറ്റൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റും. പക്ഷേ ഈ ഭൂമിക്കടിയിൽ ഈ ഗ്രൗണ്ട് റീപ്ലേസ്മെൻറ്റ് ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് നിർണ്ണയിക്കാൻ പാടുണ്ട്. ആസ് എ റിസൾട്ട് ഫാൾസ് അലാംസ് ക്യാൻ ഒക്കർ വിത്ത് ദിസ് സിസ്റ്റം. അപ്പോൾ ഈ ലോക്കൽ വാർണിംഗ് സിസ്റ്റത്തിൽ ചില സാങ്കേതിക പിഴവ് മൂലം ഈ അതിൻ്റെ ആ വാർണിംഗ് കൃത്യമാകണമെന്നില്ല. ബട്ട് ദ ഡിസെപ്ഷൻ ഈസ് സ്മോൾ, which makes sense due to the highly localized nature of these extremely quick warning in combination with how difficult it would be for a false alarm to affect more than a small area of the system. അപ്പോൾ ഇതിൽ ഈ സുനാമി വേവ്സ് നമ്മൾ നോക്കിയിട്ട് ഈ ഗ്രൗണ്ട് ഷിഫ്റ്റ് നമുക്ക് ഗ്രൗണ്ട് ഷെയ്ക്ക് നമുക്ക് നിശ്ചയമില്ലാത്തത് കൊണ്ട് ഈ വാർണിംഗ് അത്ര കൃത്യമായിരിക്കത്തില്ല. റിയൽ സുനാമീസ് വുഡ് അഫക്റ്റ് മോർ ദാൻ ജസ്റ്റ് എ സ്മോൾ പോർഷൻ. റിയൽ സുനാമീസ് വുഡ് അഫക്റ്റ് മോർ ദാൻ ജസ്റ്റ് എ സ്മോൾ പോർഷൻ. ശരിക്കുള്ള സുനാമികൾ ചെറിയ ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങില്ല, വളരെ വ്യാപകമായിട്ട് തന്നെ അത് കുഴപ്പങ്ങൾ ഉണ്ടാക്കും, നാശങ്ങൾ ഉണ്ടാക്കും. Detection and prediction of tsunamis is only half the work of the system. അപ്പോൾ ഇതിൻ്റെ ഈ സുനാമിയുടെ കണ്ടെത്തലും അതിനെപ്പറ്റിയുള്ള ഈ പ്രഡിക്ഷനും പ്രവചനമൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു പകുതി ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓഫ് ഈക്വൽ ഇമ്പോർട്ടൻസ് ഈസ് ദ എബിലിറ്റി ടു വാൺ ദി പോപ്പുലേഷൻസ് ഓഫ് ദി ഏരിയാസ് ദാറ്റ് വിൽ ബി അഫക്റ്റഡ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സുനാമി ബാധിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളെ ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. ഓൾ സുനാമി വാർണിംഗ് സിസ്റ്റംസ് ഫീച്ചർ മൾട്ടിപ്പിൾ ലൈൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. വ്യത്യസ്ത കമ്മ്യൂണിക്കേഷൻ ലൈൻസ് ഉപയോഗിച്ചിട്ടാണ് സുനാമി വാർണിംഗ് നമ്മൾ പ്രവർത്തിക്കുക, സിസ്റ്റം പ്രവർത്തിപ്പിക്കുക. അപ്പം അതിൻ്റെ ക്വസ്റ്റ്യൻ ഇനി പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് ഈ നോട്ട്സിൽ നിന്ന് നോക്കിയെടുക്കുക. നോട്ട്സാണ് പ്രധാനം.
ഇത് സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്, വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എക്സ്പ്ലെയിൻ ബ്രീഫ്ലി എർത്ത് ആൻഡ് സുനാമി വാർണിംഗ് സിസ്റ്റംസ്. വാട്ട് ഈസ് എർത്ത് നെറ്റ്വർക്ക് പ്രോജക്റ്റ്? Explain Android earthquake alert system. Question number 4, what is tsunami warning system? Number 5, explain local warning, regional warning system for tsunami. Regional warning means local warning system for tsunami. And that is all with your 45th lecture on disaster management. Thank you very much.